Students, are you ready for today's class? Okay, in the last class we discussed about the beak. Okay, different types of beak, and the remaining three are just I discussed today. Okay, the third one, that is the broad and flat beak. In your textbook page number 37, you can see the images of the flat beak or the broadened beak of the birds. Here you can see the beak of a duck, beak of the goose, and comb-like structures inside the beak of the duck, isn't it? You can see the water birds such as ducks, geese have broad and flat beak. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്തിനെ കണ്ടിട്ടുണ്ട്? ഡക്സിനെയൊക്കെ കണ്ടിട്ടില്ലേ? ഡക്സിനെയൊക്കെ കാണുമ്പോൾ എന്താണ് അവരുടെ ബീക്ക് എങ്ങനെ ആയിരിക്കും? ദാറ്റ് ഈസ് ബ്രോഡ് ആൻഡ് ഫ്ലാറ്റ് അല്ലേ? നല്ല ബ്രോഡാണ്, അതുപോലെ തന്നെ ഫ്ലാറ്റ് പരന്ന ബീക്കാണ് അവർക്ക് ഉള്ളത്. ആൻഡ് ദീസ് ബേർഡ്സ് take in muddy water also with insects, worms, small fishes and small water plants. ഇപ്പോൾ ഇവരെന്താണ് ഫുഡായിട്ട് ഫീഡ് ചെയ്യുന്നത്? എന്താണ് ഈ ചള്ളവെള്ളത്തിലൊക്കെ ഇവരെ അയച്ചു വിടുമ്പോൾ ഇവർ ചള്ളവെള്ളത്തിലോട്ടല്ലേ പോകുന്നത്? അതിനവിടോട്ട് പോകുന്നത് അതിനകത്തുള്ള ഇൻസെക്ട്സിനെയും വേംസിനെയും ഒക്കെ ഇവരെന്ത് ചെയ്യും? ഈ ബീക്ക് ഇട്ട് ഇവരിങ്ങനെ തപ്പി എടുത്ത് അവർ ഫീഡ് ചെയ്യും, ഫുഡായിട്ട് കഴിക്കും. ആൻഡ് ദേ have a comb-like structure in their beak to drain out the muddy water. അപ്പം അത് അവരുടെ വായിക്കകത്ത് ആ തേർഡ് ഫിഗറിൽ കണ്ടോ നിങ്ങളൊരു കോമ്പ് പോലെ, നമ്മുടെ ചീപ്പിൻ്റെ കോമ്പില്ലേ, ആ കോമ്പ് പോലെ ഒരു സ്ട്രക്ചേഴ്സ് നമുക്ക് എവിടെ കാണാം? അവരുടെ ചുണ്ടിനുള്ളിൽ കാണാം. എന്തിനായിരിക്കും അവർക്ക് ആ സ്ട്രക്ചർ? ദാറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ ഡ്രെയിനിങ് പ്രോസസ്സ്. എന്തിനാണ്? അരിച്ചെടുക്കാൻ. ആ ചള്ള വെള്ളത്തിൽ നിന്ന് അവർക്ക് ഈ ഇൻസെക്ട്സിനെയും വേംസിനെയും ഒക്കെ ഇങ്ങനെ തപ്പി എടുക്കാൻ വേണ്ടിയാണ് അവർക്ക് ആ ഒരു സ്ട്രക്ചർ. ഓക്കെ, ദാറ്റ് ഈസ് അബൌട്ട് ദ ബ്രോഡ് ആൻഡ് ഫ്ലാറ്റ് ബീക്ക്. ഇപ്പം നെക്സ്റ്റ് വൺ, ഫോർത്ത് വൺ നോക്കിയേ, ദ ബ്രോഡ് ലോങ് ഷാർപ്പ് എഡ്ജസ് ബീക്ക്. അപ്പോൾ അതെവിടെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? കൊക്കിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നോക്കിയേ, ബ്രോഡായിരിക്കും, നല്ല വീതി കാണും, പക്ഷേങ്കിൽ ഇറ്റ് ഈസ് ലോങ്, നീളമുണ്ട്, അതുപോലെ തന്നെ ഇറ്റ് ഈസ് പോയിൻറ്റഡ് അല്ലേ? മീൻസ് എഡ്ജ് എങ്ങനെ ആയിരിക്കും? എഡ്ജ് നല്ല ഷാർപ്പ് ആൻഡ് പോയിൻറ്റഡ് ആയിരിക്കും. ഹിയർ ഇതൊക്കെ എന്തിനു വേണ്ടിയായിരിക്കും? ദാറ്റ് ഈസ് ഇങ്ങനെയുള്ള ബേർഡ്സ് ആയിരിക്കും ഫിഷ് ഈറ്റിംഗ് ബേർഡ്സ് ആയിരിക്കും. ഫിഷിനെ ആയിരിക്കും ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അവരെന്ത് ചെയ്യും? ഫിഷിനെ ആയിരിക്കും അവർ പിടിക്കുന്നത് ഫോർ ദെയർ ഫുഡിന് വേണ്ടി. ആൻഡ് ഫിഷ് ഈറ്റിംഗ് ബേർഡ്സ് സച്ച് ആസ് പെലിക്കൻസ്, ക്യാഷ് ഫിഷ്, frogs and crabs with their broaded, long and sharp edged beak. അപ്പോൾ ഇവർ ഫിഷിനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ബീക്ക്. കണ്ടോ നിങ്ങൾ ആ ബീക്ക്? ഓക്കെ, ആൻഡ് ദ ലാസ്റ്റ് വൺ, ദാറ്റ് ഈസ് ദ ലോങ് പോയിൻറ്റഡ് ബീക്ക്. എങ്ങനെയുള്ള ബീക്കാണ്? നല്ല നീളമുണ്ട്, പക്ഷേങ്കിൽ അത് ബ്രോഡഡ് ആണോ? അല്ല, ദാറ്റ് ഈസ് പോയിൻറ്റഡ്, കൂർത്തിരിക്കുന്നതാണ്, പോയിൻ്റ് പോലെ, നമ്മുടെ നീഡിലൊക്കെ പോലെ ഇരിക്കുന്നില്ലേ കണ്ടിട്ട്? ഓക്കെ, ദാറ്റ് ഈസ് കോൾഡ് ദ ലോങ് പോയിൻറ്റഡ് ബീക്ക്. Hummingbird and the sunbird have long and pointed beaks to suck nectar from the flowers. ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ പോയിൻറ്റഡ്? ഈ ചെറിയ ഫ്ലവേഴ്സിൽ നിന്ന് എന്താണ് ആ ചെറിയ നെക്ടേഴ്സിനെയൊക്കെ, ഈ നെക്ടർ എന്താണ്? തേനൊക്കെ ഇങ്ങനെ സക്ക് ചെയ്തെടുക്കാൻ, വലിച്ചെടുക്കാൻ വേണ്ടിയാണ് അവർക്ക് ഇതുപോലുള്ള ലോങ് പോയിൻറ്റഡ് ആയിട്ടുള്ള ബീക്സ് ഉള്ളത്. ഓക്കെ, ദീസ് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീക്സ്. ഇപ്പം നമ്മൾ പറഞ്ഞതെല്ലാം എന്താണ്? പല തരത്തിലുള്ള ബേർഡ്സിൻ്റെ ചുണ്ടുകളെക്കുറിച്ചാണ്, ബീക്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അപ്പോൾ അത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിക്കോണമല്ലോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വൺ, ദാറ്റ് ഈസ് ദ ഫീറ്റ് ഓഫ് ദ ബേർഡ്. എന്താണ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ? യെസ്, ഇവരുടെ കാലുകൾ. അപ്പോൾ ഇനി എങ്ങനെയാണ് അവരുടെ ഫീറ്റ് എന്ന് നമുക്ക് നോക്കാം. ബേർഡ്സ് ഹാവ് 2 feet with 4 toes on each. ഇപ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, എത്രയാണ്? 2 feet ആണ്, 2 കാലുകളാണ്, ബട്ട് 4 toes ആണ് ഉള്ളത്. ആൻഡ് ഓൾസോ യു ക്യാൻ സീ ദ എൻഡിങ് വിത്ത് എ ക്ലോസ് കണ്ടോ? ക്ലോസ് എന്താണ്? അവരുടെ നഖത്തിനാണ് ക്ലോസ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് എന്താണ്? ഒരു കോമ ഷേപ്ഡ് സ്ട്രക്ചറാണ് അല്ലേ? കോമ പോലെ ഇരിക്കുന്ന ക്ലോസ് ആണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ദേ ക്യാച്ച് ആൻഡ് ഹോൾഡ് ദെയർ ഫുഡ് ഇൻ ദെയർ ഫീറ്റ് ആൻഡ് ക്ലോസ്. ഇവരെങ്ങനെ അപ്പം ഫുഡിനെ അല്ലെ ഇരകളെ പിടിക്കുന്നത് എങ്ങനെയായിരിക്കും? ഈ ഫീറ്റിൻ്റെയും അതുപോലെ തന്നെ ക്ലോസും ഇടയിൽ വെച്ചാണ് ഇവരെന്ത് ചെയ്യുന്നത്? പ്രേയെ പിടിക്കുന്നത്, അല്ലെ ഇരയെ പിടിക്കുന്നത്. ആൻഡ് ക്ലോസ് ഓൾസോ ഹെൽപ്പ് ബേർഡ്സ് ടു ക്ലൈംബ്, വാക്ക് ആൻഡ് സിറ്റ് ഓൺ ദ ബ്രാഞ്ചസ് ഓഫ് ദ ട്രീസ്. ഇപ്പോൾ പക്ഷിയുടെ കേസാണെങ്കിൽ പക്ഷികൾ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്? ഈ ക്ലോസ് ഉള്ളത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്?
ക്ലൈംബ് ചെയ്യുന്നത്, ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് കയറുന്നത്, അതുപോലെ തന്നെ അവർ നടക്കുന്നത്, എവിടെയെങ്കിലും മരത്തിലൊക്കെ പോയിരിക്കുവാണെങ്കിൽ ആ ബ്രാഞ്ചസിൽ അവരിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കത്തില്ലേ. അപ്പോൾ അതെന്തുള്ളത് കൊണ്ടാണ്? ഈ ഫീറ്റ് ആൻഡ് ക്ലോസ് ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ പിടിച്ച് ഇരിക്കുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ, ദാറ്റ് ഈസ് ദ ഫസ്റ്റ് വേർഡ്, ദാറ്റ് ഈസ് ദ പെർച്ചിങ് ബേർഡ്. വാട്ട് യു മീൻ ബൈ പെർച്ചിങ് ബേർഡ്? ഇപ്പോൾ നോക്കിയേ, പെർച്ചിങ് ബേർഡ് എന്താണ്? വാട്ട് ഇസ് വിച്ച് ആർ ദ സ്യൂട്ടബിൾ എക്സാമ്പിൾസ് ഫോർ ദ പെർച്ചിങ് ബേർഡ്? ഇപ്പോൾ നോക്കിയേ, പെർച്ചിങ് ബേർഡ് സച്ച് ആസ് ക്രോസ് ആൻഡ് പാരറ്റ് ഹാവ് ഫീറ്റ് വിത്ത് 3 toes. ഇപ്പം പാരറ്റിനും അതുപോലെ തന്നെ ക്രോസിനും എത്ര ഫീറ്റാണുള്ളത്? യെസ്, ദ ഫീറ്റ് വിത്ത് 3 toes, 3 ടോസാണ് അവർക്ക് ഉള്ളത്. വിച്ച് ഹാവിങ് പോയിൻറ്റഡ് ഫോർവേഡ്. ഇതെങ്ങനെ ആയിരിക്കും? മുന്നോട്ടായിരിക്കും ആ 3 എന്തിരിക്കുന്നത്? അവരുടെ ആ ടോസ് മുന്നോട്ടായിരിക്കും ഇരിക്കുന്നത്. സൈഡിലോട്ടാണോ ഇരിക്കുന്നത്? അല്ല, മുന്നോട്ടായിരിക്കും അത് ഇരിക്കുന്നത്. ആൻഡ് 1 ബാക്ക്വേർഡ്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരെണ്ണം ബാക്ക്വേർഡ്, അതിന് നേരെ ഓപ്പോസിറ്റ് പുറകിലായിട്ടും ഒരെണ്ണമുണ്ട്. അങ്ങനെ 3 ടോസാണ് ഓക്കെ, 3 ടോസാണ് ഇവർക്ക് ഉള്ളത്. ആൻഡ് ദിസ് എനേബിൾ ദം ടു പോർച്ച് ഓൺ ദെയർ ബ്രാഞ്ചസ് ആൻഡ് ട്വിഗ്സ് ഈസിലി ആൻഡ് ടൈറ്റ്ലി. അപ്പോൾ ഇതെന്തിനു വേണ്ടിയായിരിക്കും? ഈ 3 ടോസ് ഉള്ളത് കൊണ്ട് ഇവരെന്തോ ചെയ്യും? ബ്രാഞ്ചസിലൊക്കെ ഇരുന്ന് ആ ട്വിഗിലൊക്കെ അല്ലെങ്കിൽ ആ ചില്ലയിലൊക്കെ മുറുക്കി പിടിച്ച് ഇരിക്കാനായിരിക്കും ഈ ടോസ് ഇവരെ സഹായിക്കുന്നത്. ദാറ്റ് ഈസ് അബൌട്ട് ദ പെർച്ചിങ് ബേർഡ്. എക്സാമ്പിൾസ് ഒക്കെ ശ്രദ്ധിച്ചോണം. ദാറ്റ് ഈസ് ക്രോ ആൻഡ് പാരറ്റ് ആർ ദ സ്യൂട്ടബിൾ എക്സാമ്പിൾസ്. ഓക്കെ.